Hey guys, let's DIY here. So, ഇന്നത്തെ സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരി കൂടെ ഒരു അഡ്വാൻസ്ഡ് രീതിയിലേക്ക് പോവുകയാണ്. അതൊരു പഴയ ലേസർ പ്രിൻ്ററിൻ്റെ സർവീസാണ്. മീൻസ് ഞാനത് ഏകദേശം ഒരു റെസ്റ്റോറേഷൻ എന്ന് പറഞ്ഞൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ആക്ച്വലി ഒരാളടുത്ത് കളഞ്ഞൊരു പ്രിൻ്ററാണ്. ഉപയോഗമില്ലാതെ പണിയാൻ ഒരുപാട് പൈസയാവും. എളുപ്പത്തേക്ക് എന്തുവാ സർവീസ് ചെയ്ത് പണിഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഒരുപാട് കാശാകുമെന്നുള്ളൊരു നിലയിലായപ്പോഴത്തേക്ക് അവർ ആക്ച്വലി എടുത്ത് കളഞ്ഞൊരു പ്രിൻ്ററാണ്. ഞാൻ ഏകദേശം എന്താ പറയുക, ഒരു റെസ്റ്റോറേഷൻ ലേസർ പ്രിൻ്ററിനെ പറ്റിയുള്ള എല്ലാ രീതിയിലുള്ളൊരു ഫുൾ ഡിസ്അസംബിൾ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് ഇത് ശരിയാക്കി എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. സംഭവം എന്ന് പറയുന്നത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് യാതൊരു രീതിയിലും എനിക്കൊരു ഉറപ്പുമില്ല. ഞാൻ ഇതിനു മുമ്പ് ലേസർ പ്രിൻ്റേഴ്സ് പണിഞ്ഞിട്ടുമില്ല. സോ ഇത് എനിക്കൊരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. കാണുന്നത് നിങ്ങൾക്കൊരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ആയിരിക്കും. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കൊരു പ്രചോദനമാകും. എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഇട്ട് തുടങ്ങുന്നുണ്ട്. എന്തായാലും ഒരു കാര്യവും ഉപയോഗം ഉണ്ടായി. ഇതിങ്ങനെ ഒരു 500 തവണ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ് എന്തായാലും ഞാൻ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു നാക്ക് കുരുങ്ങാതെ പറയാൻ പഠിച്ചു. സോ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇതാണ് ആ പ്രിൻ്റർ എന്ന് പറയുന്നത്. ഇതൊരു HP-യുടെ പഴയ ലേസർജെറ്റ് പ്രിൻ്ററാണ്. അതായത് P1007 ആണ് ഈ പ്രിൻ്ററിൻ്റെ മോഡൽ. ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ ഈ പ്രിൻ്റർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഡുപ്ലക്സ് ഫംഗ്ഷൻ, അതായത് ഒരു പേപ്പറിൻ്റെ അപ്പുറം ഒന്നും ഓട്ടോമാറ്റിക്കായിട്ട് അറ്റ് എ ടൈം പ്രിൻ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ലാത്തൊരു ടൈപ്പ് ഓഫ് പ്രിൻ്ററാണ്. ഞാൻ ഓൾറെഡി ഡിസസംബിൾ ചെയ്തു. ഏകദേശം കുറേ പാർട്സൊക്കെ ഇളക്കി എന്നതിന് ശേഷമാണ് ഞാൻ ചാനലിൻ്റെ കാര്യം ഓർത്തതും വീഡിയോയുടെ കാര്യം ഓർത്തതും. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം പാതി ഇളക്കിയ രൂപത്തിൽ തിരിക്കുന്നത്. അതായത് ഈ പ്രിൻ്ററിൻ്റെ എന്താ പറയുക, ഒരു ഫുള്ള് റെസ്റ്റോറേഷൻ വീഡിയോ ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഈ ഫ്രണ്ടിലെ ഈ പീസ് എന്ന് പറയുന്നത് അടിയിൽ 2 ക്ലിപ്പുണ്ട്, സൈഡിൽ 2 ക്ലിപ്പുണ്ട്. അത് നമ്മൾ നല്ല രീതിക്ക് ഫോഴ്സ് കൊടുത്ത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി തെന്നി ഇളക്കിയാൽ മാത്രമേ ഈ സാധനം ഇളകി വരത്തുള്ളൂ. അതായത് ഇതിൻ്റെ ഈ സൈഡ് പാനൽസ് എല്ലാം ക്ലിപ്ഡിനാണ്. എല്ലാം ക്ലിപ്പ് ചെയ്ത് എല്ലായിടത്തും ക്ലിപ്പുകളാണ്. ഒന്നും റിയറിൽ ആകെ 2 സ്ക്രൂ ഉണ്ട്. അതൊന്നല്ലാതെ വേറെ മെയിൻ ഫ്രെയിം, അതായത് അതിൻ്റെ ഇരുമ്പ് ചേസി ആയിട്ട് ഇതെല്ലാം ക്ലിപ്പ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇത് കുത്തി ഇതിൻ്റെ ഫ്രണ്ട് ഇളക്കണം. എല്ലാം ക്ലിപ്സാണ്, കണ്ടോ. അടിയിൽ 2 ക്ലിപ്പുണ്ട്. ആ 2 ക്ലിപ്പ് ഇളക്കിയിട്ട് പിടിച്ച് വലിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഇളകി വരും. അതാണ് സൈഡ് 2 ബോഡി പാനലും 2 സൈഡും വലിച്ചിളക്കി കഴിഞ്ഞാൽ അതും ഇളകി വരും. ഈ വീഡിയോ ഞാനിതിപ്പോൾ ആക്ച്വലി എടുത്തതിന് ശേഷമാണ് വോയിസ് ചെയ്യുന്നത്. വോയിസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് ഓൾറെഡി അറിയാം. ഇത് ചെയ്യുന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റി യാതൊരു പിടുത്തവും ഇല്ല. ലേസർ പ്രിൻ്റർ എന്ന് പറയുന്നത് ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. പർച്ചേസ് കോസ്റ്റ് കൂടുതലാണെന്നേ ഉള്ളൂ. പാർട്സിനോ അങ്ങനെ ഒന്നിനും വലിയ വിലയില്ല. അതായത് ലേസർ അസംബ്ലി വല്ലതും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ത്രോ ഔട്ട്, അതായത് വലിയ സെറ്റപ്പായിട്ടുള്ള ലേസർ പ്രിൻ്ററുകളെന്നുണ്ടെങ്കിൽ കളയുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള സിംഗിൾ ഫംഗ്ഷൻ ലേസർ പ്രിൻ്റേഴ്സ് ആണെന്ന് പറഞ്ഞാൽ ലേസർ അസംബ്ലി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കളയാവുന്നേ ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് ഒരു 85% പാർട്സ് കംപ്ലൈൻ്റ് ആയാലും നമുക്ക് ചീപ്പായിട്ട് റീപ്ലേസ് ചെയ്യാവുന്നേ ഉള്ളൂ. 2 സൈഡ് ബോഡി പാനൽസും നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി തന്നെ ഇളക്കാം. എല്ലാം ക്ലിപ്സാണ്. ഈ റിയർ പാനലിനകത്ത് സൈഡിൽ 2 സ്ക്രൂ ഉണ്ട്. ആ 2 സ്ക്രൂ ഇളക്കിയിട്ട് പാനൽ ഊരി കഴിഞ്ഞാൽ ഇതിൻ്റെ ലേസറല്ല, ഇതിൻ്റെ ഫ്യൂസർ അസംബ്ലി, അതായത് ലേസർ പ്രിൻ്റർ ആക്ച്വലി വർക്ക് ചെയ്യുന്ന എങ്ങനെയെന്നുള്ള വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടേക്കാം. ഇത് ആക്ച്വലി സംഭവിക്കുക ടോളർ എന്ന് പറഞ്ഞൊരു പൗഡറുണ്ട്. പൗഡർ മാഗ്നറ്റിക്കലി ആവാം, അല്ലാതെ ആവാം. ഡ്രമ്മിനകത്ത് ലേസർ കൊണ്ട് എച്ച് ചെയ്തിട്ട് ചാർജ്ഡ് പാർട്ടിക്കിൾസ് ആ പൗഡറിനെ അട്രാക്ട് ചെയ്തതിന് ശേഷം ഈ പേപ്പറിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്തിട്ട് പേപ്പർ നല്ല രീതിക്ക് ഹീറ്റ് ചെയ്താണ് ഇത് പേപ്പറിലേക്ക് ഫ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഫ്യൂസർ അസംബ്ലി ഉണ്ട്, കുറച്ച് LPC ഡ്രമ്മുണ്ട്, മാഗ്നറ്റിക് റോളറുണ്ട്. അങ്ങനെ കുറച്ച് ഫ്യൂ പാർട്സ് മാത്രമേ ഇതിനകത്ത് ആക്ച്വലി സർവീസബിളായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സെൻസേഴ്സ് ഉണ്ട്. കേബിൾസും ഇതൊക്കെ ഡിസ്കണക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സെൻസേഴ്സിൻ്റെ കേബിളൊന്നും പൊട്ടാതെ നോക്കുക. ആ 2 കുറ്റി എന്ന് പറയുന്നത് ആ ടോപ്പ് കേസ് കവർ തുറന്നതിന് ശേഷം ആ കവറിൻ്റെ അപ്പുറം അതായത് ഇതിൻ്റെ പ്രഷർ റോളർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചിരാം. ആ സംഭവത്തിന് പിടിച്ചു നിർത്തുന്ന 2 കുറ്റിയാണ് അപ്പുറം കാണുന്നത്. ഈ കാണുന്ന അതായത് ഈ സൈഡിൽ വരുന്നതാണ് പവർ സപ്ലൈ ബോർഡും അതിൻ്റെ പ്രിൻ്റ് ഡീകോഡർ, അതായത് സിസ്റ്റത്തിൽ നിന്ന് വരുന്ന നമ്മളെ ഡേറ്റയെ കൺവേർട്ട് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ ആക്കുന്ന ബോർഡുമാണ് ഇരിക്കുന്നത്. ഈ ഞാൻ കാണിക്കുന്ന ഗിയറും ആ റെഡ് കളർ സാധനമാണ്
അതിൻ്റെ പ്രഷർ റോളർ എന്ന് പറയുന്നത്. അതായത് പ്രിൻറ്റിങ് സ്ലോ ആവുക, പേപ്പർ കുരുങ്ങിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ പ്രഷർ റോളറായിരിക്കും ചേഞ്ച് ചെയ്യേണ്ടി വരുന്നത്. അത് വലിയ റേറ്റൊന്നും ഇല്ലാതെ ഏകദേശം എത്ര 300-400 രൂപയേ ഉള്ളൂ. 400-500 ആ റേഞ്ച് കൂട്ടിയാൽ മതി പ്രഷർ റോളറിന്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്യൂസർ എന്ന് പറയുന്നൊരു നന്നായിട്ട് ചൂടാവുന്ന ഒരു ബാറാണ്, ഒരു റോഡ് കണക്കിരിക്കും. അതിനകത്ത് വരുന്നൊരു ഫ്യൂസർ സ്ലീവ് ഉണ്ട്. ആ സ്ലീവ് കീറിപ്പോവുകയോ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പേപ്പർ കുരുങ്ങാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഈ കറണ്ട് പ്രിൻ്ററിനകത്ത് ഡാമേജ് എന്ന് പറയുന്നത് ഫ്യൂസർ സ്ലീവ് കീറിപ്പോവുകയാണ് ചെയ്തത്. ഞാൻ പാർട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ വോയിസ് ചെയ്യുന്ന സമയത്ത് പാർട്സ് ഒന്നും വന്നിട്ടില്ല. പാർട്സ് വന്നതിന് ശേഷം റീപ്ലേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കാം. ഇപ്പോൾ ഇത് ആക്ച്വലി വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് പ്രിൻ്ററിനെ പറ്റിയോ, അതായത് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് പോലും ഒരു പിടുത്തമില്ല. അതാണ് വലിച്ചങ്ങ് ഊരുകയാണ്. ആക്ച്വലി എല്ലാം റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് തിരിച്ചു വയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു കോൺസെപ്റ്റിൽ ഊരിയെടുക്കുക. ഇതെന്ന് പറയുന്നത് അതിൻ്റെ പ്രിൻ്റ് ഡീകോഡർ ബോർഡാണ്. ഇതിന് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ പ്രിൻ്ററിൻ്റെ കാര്യത്തിൽ പിന്നെ തീരുമാനമാകും. സൂക്ഷിച്ചും കണ്ടൊക്കെ വലിച്ചിളക്കുക. അതായത് സ്ട്രിപ്പ് അപ്പുറവും ഇപ്പുറവും കണക്ടറല്ല, വൺ സൈഡ് മാത്രമേ കണക്ടറുള്ളൂ. ഇത് ഏകദേശം ഒരുപാട് യൂസ് ചെയ്ത പ്രിൻ്ററാണ്. കരിഞ്ഞ പുകയൊക്കെ കാണുന്നുണ്ട്. അത് കത്തിപ്പോയതൊന്നുമില്ല. ആക്ച്വലി റൺ ആവുന്ന സമയത്ത് ഹീറ്റായിട്ട് വരുന്ന സ്മോക്കാണ്. അതിനകത്തുള്ള വാർണിഷും കാര്യങ്ങളൊക്കെ ഹീറ്റായി പുകയായിട്ട് പോണെയാണ്. ബേസിക് റൂൾ എന്ന് പറയുന്നത് കാണുന്ന സകല സ്ക്രൂവും വലിച്ചൂരുക എന്നല്ല. നമുക്ക് ഒരു കാര്യം തുറന്ന് നോക്കുമ്പോൾ അറിയാമല്ലോ എന്തൊക്കെ ഊരി കഴിഞ്ഞാൽ എന്തൊക്കെ ഊരി വരുമെന്ന്. ആ ഒരു രീതിക്ക് ആ 2 സ്ക്രൂസൊക്കെ ഊരി എൻ്റെ പാനൽ റിമൂവ് ചെയ്യുക. അതിൻ്റെ ഇടയിലുള്ള പവർ സപ്ലൈ ബോർഡും റിമൂവ് ചെയ്യുക. ഇതിനകത്തൊക്കെ ഒരുപാട് ചെറിയ ഫ്ലെക്സ് കേബിൾസും കുഞ്ഞു വയറുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം സെൻസേഴ്സിൻ്റെതും ആ 2 സ്ട്രിപ്പ് ഉണ്ടോ, വൈറ്റ് സ്ട്രിപ്പ്, അത് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേസർ അസംബ്ലിക്കാണ് പോണത്. ആ സ്ട്രിപ്പിനൊന്നും യാതൊരു ഡാമേജും പറ്റാതെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ആ സ്ട്രിപ്പൊന്നും ഡാമേജ് ആകാനേ പാടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിപ്പയർ ചെയ്യുന്നതുകൊണ്ടൊരു യൂസും ഇല്ല. ഇപ്പോഴത്തെ ഈ പ്രിൻ്റർ എന്ന് പറയുന്നത് ഏകദേശം പ്രിൻ്റ് വരും, പക്ഷേ പേപ്പർ കയറി ഇങ്ങനെ കുരുങ്ങിക്കൊണ്ടിരിക്കും. അത് എന്താണെന്നുള്ളത് ഇത് ആക്ച്വലി ഇളക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഫ്യൂസർ സ്ലീവ് കീറിപ്പോയതുകൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നം വന്നത്. ഇതൊക്കെ അങ്ങോട്ടുള്ള സ്വിച്ചിൻ്റെയും ലേസർ അസംബ്ലിയുടെ ഒക്കെ കേബിൾസാണ്. ഇത് ഫ്ലെക്സിബിളാണ്. ഞണങ്ങിയാലും പ്രശ്നമാണ്, ഓവറായിട്ട് ബെൻഡായാലും ക്രാക്കായി പോയതുകൊണ്ട് ഇത് ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കുക. അത് കണക്ക് ഈ സാധനം ഏറ്റിയ ഉടനെ, അതായത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്ത് കപ്പാസിറ്റേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ഡിസ്കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് റീചാർജ് അല്ലല്ലോ, ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് തുറക്കാവൂ. കപ്പാസിറ്റേഴ്സൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതിനകത്ത് ഓൾറെഡി ചാർജ് സ്റ്റോർഡ് ആയിരിക്കും. ഈ കേബിൾസൊക്കെ ഞാൻ ഊരുന്ന രീതിക്ക് ഊരിക്കഴിഞ്ഞാൽ ഡാമേജ് ഒന്നും പറ്റത്തില്ല. ഇതൊക്കെ ഗ്രൗണ്ടിങ് സ്ട്രാപ്സാണ്. അതായത് ചേസ് മൊത്തത്തിൽ ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടിങ് സ്ട്രാപ്സൊക്കെയാണ് കണക്ട് ചെയ്യുന്നത്. ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ സെൻസർ കേബിൾസ് എന്ന് വേണമെങ്കിലും പറയാം. ഈ ഇളക്കുന്ന സ്ക്രൂ എന്ന് പറയുന്നത് അതിൻ്റെ പവർ സപ്ലൈയുടെ അത്രയും ഭാഗത്ത് ചെറിയൊരു ബ്രാക്കറ്റ് കണക്കിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് പീസും കേബിൾസ് ഇരിക്കുന്നതെല്ലാം കൂടെ ഒരൊറ്റ പീസാണ്. അതിൽ നിന്ന് ആ ബ്രാക്കറ്റിനെ റിമൂവ് ചെയ്ത് ബോർഡിനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബോഡിയിൽ നിന്ന് എല്ലാ കേബിൾസും കാര്യങ്ങളും എല്ലാം ബോഡി തന്നെയാണ്. ഇത് ഊരുമ്പോഴത്തേക്ക് എന്തായാലും സൂക്ഷിക്കേണ്ടതൊക്കെ ഊരുന്നത് നല്ലതായിരിക്കും. ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ P1007 പ്രിൻ്റർ ഫുള്ള് റീഫർബിഷ് ചെയ്ത് സർവീസബിൾ കണ്ടീഷനിലേക്ക് എത്തിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരു രീതിയിലുള്ള സംഭവിച്ച കാര്യങ്ങളെല്ലാം അതേ രീതിക്ക് തന്നെ ഉണ്ട്. കാര്യം ഞാനത് പ്രൊഫഷണലായിട്ട് പ്രിൻ്റർ പണിയുന്നതല്ല, ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോന്ന് പണി പഠിക്കുന്നത്. നമ്മളിപ്പോൾ ചീപ്പായിട്ടൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് പറക്കി ആക്രി കളയുന്നതിനെക്കാട്ടി നല്ലതല്ലേ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിൻ്ററായില്ലേ. ഒരു ലേസർ പ്രിൻ്റർ ഇപ്പോൾ ബ്രാൻഡ് ന്യൂ വാങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും 12-14 രൂപയാവും. സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന പ്രിൻറ്റേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം ട്രേ ഒടിഞ്ഞതായിരിക്കാം, ഫീഡർ ഒടിഞ്ഞതായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഡാമേജുള്ള പ്രിൻ്ററാക്കി. ഇതിനകത്ത് ഇപ്പോൾ ഏകദേശം എല്ലാം ഇൻടാക്റ്റ്, അതായത് കഷ്ണം അത് പ്ലാസ്റ്റിക് പീസസ് എല്ലാം വലിയ ഡാമേജ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഉള്ളതാണ്. ആരോ സൂക്ഷിച്ച് ഉപയോഗിച്ചൊരു പ്രിൻ്ററാണ്. ഹോം യൂസോ ഓഫീസ് യൂസോ അങ്ങനെ എന്തോ ആയിരുന്നു. വലുതായിട്ട് ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. റിബൺ കേബിൾസ് എല്ലാം ഡിസ്കണക്ട് ചെയ്ത് കേബിൾസ് എല്ലാം ഊരുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് ഊരുക. ഫ്ലെക്സ് കേബിളാണ്. ആ ഫ്ലെക്സ് കേബിൾസ് എന്ന് പറയുന്ന ലേസർ അസംബ്ലിയിലേക്കുള്ള ഡേറ്റ പോണ കേബിൾസ്. അത് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ റിബൺ കേബിൾ കിട്ടുമായിരിക്കും, എനിക്കിതിനെ പറ്റി അറിയില്ല. ഇങ്ങനത്തേക്കുള്ളൊരു ഷോട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഭവം ഞാനും ആദ്യമായിട്ടാണ് ലേസർ പ്രിൻ്റർ ഹാൻഡിൽ ചെയ്യുന്നത്. ഇങ്ക്ജെറ്റ് പ്രിൻറ്റേഴ്സ് ഞാൻ ഒരുപാട് ഇളക്കിയിട്ടുണ്ട്, പണിഞ്ഞിട്ടുണ്ട്, സർവീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ക്ജെറ്റിനകത്തുള്ളതിനെക്കാട്ടി ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് പ്രിൻ്ററാണ് ലേസർ എന്ന് പറയുന്നത്. അതായത് ലോട്ട്സ് ഓഫ് ഒരുപാട് മൂവിങ് പാർട്സുകളും സെൻസറും ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മളിത് ഇളക്കി ഫുള്ള് റീഫർബ് ചെയ്ത് ഒരു ബ്രാൻഡ് ന്യൂ പ്രിൻ്റർ കണക്കാക്കിയെടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്, ഒരു പ്രോജക്റ്റ് കണക്ക് മൂവ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഒറ്റ പാർട്ടോട്ട് തീരത്തില്ല.
ഇതിപ്പോൾ ഞാൻ ഇളക്കി പ്രോബ്ലം ട്രബിൾ ഷൂട്ട് ചെയ്ത്, അതായത് പ്രിൻ്ററിന് എന്താണ് ഡാമേജ്, ഇത് ശരിയാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലെത്തിയ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പിറകെ 2-3 പാർട്ടുകളുണ്ട്. അതായത് പ്രിൻ്റർ വാഷ് ചെയ്ത് പൊടിയൊക്കെ കളഞ്ഞ് പുതിയ കണക്കാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതി, എന്തൊക്കെ ഡിറ്റർജൻസ് യൂസ് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാർട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പാർട്സ് വരുമ്പോഴത്തേക്ക് 3rd പാർട്ട് ഇടാം. അത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രിൻ്റർ ക്ലിയർ ആവും. ബോർഡ് ഇളക്കുമ്പോഴത്തേക്ക് എപ്പോഴും സൂക്ഷിക്കുക. മേജറായിട്ട് സ്ക്രൂസ് എല്ലാം ഊരി എടുത്തതിന് ശേഷം കേബിൾസ് ഡിസ്കണക്ട് ചെയ്യാൻ നോക്കുക. അതിനകത്ത് ഏറ്റവും കട്ടിയുള്ള കേബിളാണ് ഫ്യൂസറിൻ്റെ കേബിൾ. അതായത് നല്ല രീതിക്ക് ഹീറ്റ് ആവുന്ന, നമ്മൾ ലേസറിൽ നിന്ന് പ്രിൻ്റൊക്കെ വരുമ്പോൾ കണ്ടിട്ടുണ്ട് ചെറിയ സ്മോക്ക് പൊക്കണക്കൊക്കെ വരും. അതായത് അത്രയ്ക്ക് ഹീറ്റ് ആവുന്നതാണ്. ഈ ഹീറ്ററിൻ്റെ കാരണമാണ് ലേസർ നല്ല രീതിക്ക് കറണ്ട് എടുക്കുന്നത്. ഒരു ലേസർ പ്രിൻ്റർ മിനിമം 400 വാട്ട്സോളമൊക്കെ ഡ്രോ ചെയ്യും. 400 വാട്ട്സോളമൊക്കെ ഒരു ലേസർ പ്രിൻ്റർ ഡ്രോ ചെയ്യും. ഈ കേബിൾസൊക്കെ എന്ന് പറയുന്നത് വലിയ സ്ട്രെങ്ത് ഉള്ള കേബിൾസൊന്നുമല്ല. ഊരുമ്പോഴത്തേക്ക് കെയർഫുള്ളായിട്ട് ഊരിയില്ലാന്നുണ്ടെങ്കിൽ കേബിൾസ് എല്ലാം കട്ടായി പോകും. ഇതെല്ലാം സെൻസർ കേബിൾസാണ്. പേപ്പർ സെൻസർ, ഓരോ റോളേഴ്സ് ഏത് രീതിയിൽ നിൽക്കുന്ന, അങ്ങനെയുള്ളതെല്ലാം ആക്ച്വലി ഒപ്റ്റിക്കൽ സെൻസേഴ്സാണ്. ഒരു സൈഡിൽ നിന്ന് ലൈറ്റും വരും, മറു സൈഡിൽ ഡിറ്റക്ടറും ഉള്ള ആ ടൈപ്പ് സെൻസേഴ്സാണ്. ഇതാണ് എൻ്റെ പവർ സപ്ലൈ ബോർഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ പവർ സപ്ലൈ ബോർഡിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, എല്ലാം പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണ്. പവർ സപ്ലൈ പറ്റിയ ഞാൻ വീഡിയോ ഇട്ടേക്കാം. അത് കണക്ക് മൾട്ടിമീറ്ററും കാര്യങ്ങളിനെയൊക്കെ പറ്റി വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അതൊക്കെ എന്തായാലും ഇടാം. ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇടാത്തത്. ആ റെഡ് കളർ സാധനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പ്രഷർ റോളർ എന്ന് പറയുന്നത്. അതായത് ആ ഒരു ഹോൾ അസംബ്ലി, മണ്ടേ കാണുന്ന ഒരു ഹോൾ അസംബ്ലി നമുക്ക് മൊത്തത്തിൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് ആ അസംബ്ലിക്കകത്താണ് ഡാമേജ്. കാര്യം പേപ്പർ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, പ്രിൻ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വരുന്ന സമയത്ത് ആക്ച്വലി ഇത് ജാം ആവുകയാണ് വിത്ത് ഒരുപാട് ലൈനുകളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ എന്താ പറയുക, നമ്മൾ ടോണർ ചേഞ്ച് ചെയ്തിട്ടും വരുന്ന പ്രിൻറ്റിനകത്ത് ലൈനുകളും അതും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഫ്യൂസർ സ്ലീവാണ് കംപ്ലൈൻ്റ് ആവുന്നത്. ഫ്യൂസർ സ്ലീവ് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. സ്ലീവിന് ഏകദേശം 300-400 രൂപയാവത്തേ ഉള്ളൂ സ്ലീവിന്. കണ്ടോ, ആ നേരത്തെ പറഞ്ഞ ആ ഒരു കുറ്റിയാണ് ആ സാധനം. അതെന്ന് പറയുന്നത് ഈ പ്രഷർ റോളറും സ്ലീവും ആ ഫ്യൂസർ സ്ലീവുമായിട്ട് ജാമാക്കി വെക്കുന്നതാണ്. ഫ്യൂസറും പ്രഷർ റോളറും കൂടെ ഒത്താക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ചെറിയൊരു ലിവറും അതിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേക്കും വളരെ സേഫായിട്ട് ഹാൻഡിൽ ചെയ്യുക. അതൊക്കെ ഒടിഞ്ഞും പൊട്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെയർ പാർട്സ്, അതായത് റോളറും കാര്യങ്ങളൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. നമ്മളെന്തായാലും ഇത് ഒരാൾ എടുത്ത് കളഞ്ഞൊരു മുതലാണ്. ഇതിനകത്ത് നമുക്ക് ഒരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, ഇത്ര എമൗണ്ടിനുള്ളിൽ നമുക്കത് ശരിയാക്കി കിട്ടി കഴിഞ്ഞാൽ എന്താ പറയുക, പ്രോഫിറ്റബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് തോനെ നഷ്ടമില്ല. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക സെക്കൻഡ് ഹാൻഡോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശം ഒരു ഇത്ര പെർസെൻറ്റേജോളം നമുക്ക് പണിയേണ്ടി കാശാവുന്നുണ്ടെങ്കിൽ പിന്നെ പാർട്സാക്കി കളയാനല്ലേ ഒക്കത്തുള്ളൂ. ഈ കേബിൾസൊക്കെ റൂട്ട് ചെയ്ത വഴികളൊക്കെ ആക്ച്വലി ഓർത്ത് വെച്ചോളാം. ഇതാണ് ഫ്യൂസർ സ്ലീവ്, ഫ്യൂസർ, പ്രഷർ റോളർ എല്ലാം കൂടെ ഉള്ളത്. അതായത് പ്രിൻ്ററിൻ്റെ പേപ്പർ ഹീറ്റ് ചെയ്ത് ആ പ്രിൻ്റ് ചെയ്ത് വന്ന ലെറ്റേഴ്സിനെല്ലാം അതിൽ തന്നെ ആക്കുന്ന ഒരു അസംബ്ലിയാണ് ആ സാധനം. ഈ ഹാഷിങ്ങും ലൈനും കാര്യങ്ങളൊക്കെ വരുന്നത് ഫ്യൂസർ സ്ലീവും കാര്യങ്ങളും. അതായത് നമ്മൾ ടോണർ കാഡ്രിജിനകത്തുള്ള ഡ്രമ്മ് കംപ്ലൈൻ്റ് ആയാലും ലൈൻസൊക്കെ വരും. ഡ്രമ്മ് ചേഞ്ച് ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ കാഡ്രിജ് ടോണർ ചേഞ്ച് ചെയ്തിട്ടും ഇങ്ങനെ വരകളൊക്കെ വരുന്നെന്നുണ്ടെങ്കിൽ ഈ ഫ്യൂസർ സ്ലീവാണ് ഡാമേജ് ആവുന്നത്. മിക്കപ്പോഴും സ്ലീവ് അങ്ങനെ പെട്ടെന്നൊന്നും ഡാമേജ് ആവില്ല. കുറച്ച് കാലം സ്ലീവ് പ്രോപ്പറായിട്ട് നമ്മുടെ സ്ലീവ് ഗ്രീസൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് സ്ലീവ് കിടന്നോളും. ഇതിപ്പം ഞാൻ ക്യാമറ റിക്വസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഇത് ഡിസസംബിൾ ചെയ്യുക. ഇതിനകത്താണ് കംപ്ലൈൻ്റ് എന്നുള്ളൊരു ചെറിയൊരു ഹഞ്ച് എന്ന് പറഞ്ഞ ഒരു ഊഹം. ഞാൻ ഇത് കിട്ടിയ ഉടനെ തന്നെ ഞാൻ ലെസറിനെ പറ്റി ചെറുതായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് നോക്കി, എന്തൊക്കെയാണ് പാർട്സ് കാര്യങ്ങൾ അങ്ങനെ നോക്കിയതിൻ്റെ ഒരു ഇതിൽ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ ബ്ലോക്ക് ആവുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടം വരെ പേപ്പർ പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ജാമാവുന്ന സമയത്ത് ലേസറിനകത്ത് ജാമായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വലിച്ചു പറിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. പേപ്പർ ഞണങ്ങി ചുരുട്ടിയിരിക്കുന്നത് വളരെ പുതിയ ഡിസൈനൊന്നുമില്ല, ഒരു നോർമൽ എന്താ പറയുക ഒരു സിംഗിൾ ഫങ്ഷൻ പ്രിൻ്റർ മാത്രമാണ്. വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാനും ഇത് ഇളക്കുന്ന സമയത്താണ് ഇതിനെപ്പറ്റി ഞാനും നോക്കി ചെയ്ത് പോവുകയാണ്. അല്ലാതെ ഇതൊരു 100 തവണ 200 തവണ അല്ലെങ്കിൽ 10 തവണ ഇളക്കിയൊരു എക്സ്പീരിയൻസ് എനിക്കുമില്ല. ഞാനും ഒരു സ്വന്തമായി ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെ ചെയ്യുന്ന ഒരാളാണ്. ആ സ്പ്രിങ്
കാര്യങ്ങളൊന്നും പറയുന്നത് ആ ഫ്യൂസർ റോളർ. അപ്പോൾ കണ്ടോ താഴത്തെ ചെറിയൊരു ഫ്യൂസർ, പച്ച വയറുള്ള സാധനം അനങ്ങുന്നത് ഉണ്ട്, അതാണ് ഫ്യൂസർ. ആ ഗ്രീൻ കളർ വയറിരിക്കുന്ന സാധനമാണ് ഫ്യൂസർ. ആ ഫ്യൂസറും പ്രഷർ റോളറുമായിട്ട് ജാമാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് ആ 2 സ്പ്രിങ്ങും ആ ടോപ്പിൽ നമ്മൾ ഡോറുമായിട്ടാണ് സൈഡിലെ 2 കുറ്റികൾ ലിവർ കണക്ട് ചെയ്യുന്ന ടോപ്പിലെ ഡോറുമായിട്ടാണ്. ആ 2 ഡോറ് അടയ്ക്കുമ്പോഴത്തേക്ക് ഈ പ്രഷർ റോളർ അങ്ങ് ചെന്ന് ജാമാവുകയാണ് ചെയ്യുന്നത്. ആ 2 സ്ക്രൂ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹോൾ അസംബ്ലിയുടെ ഒരു കവറാണ്. ആ 2 സ്ക്രൂ ഇളക്കുമ്പോൾ ആ മണ്ടയിൽ മഞ്ഞ കളർ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്ന സാധനം മൊത്തത്തിൽ ഊരിയെടുക്കാൻ വെക്കും. അത് കംപ്ലീറ്റ് ആയിട്ട് ഊരിയെടുത്ത് ഇത് ഫുള്ള് ഡിസസംബിൾ ചെയ്ത് ഞാനിപ്പോൾ എന്തായാലും ഫുള്ള് റീഫർബ് ചെയ്യുന്നതുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് ഡിസസംബിൾ ചെയ്ത് പോവുകയാണ്. ആ കാണുന്ന ഒരു മറ്റേ ആഷ് കളർ സാധനം കണ്ടോ, അതൊരു ടൈപ്പ് പ്ലാസ്റ്റിക് പേപ്പറാണ്, ഒരു എന്താ പറയുക നൈലോൺ സ്ലീവാണ്. ഇതിനകത്താണ് നമ്മുടെ ഫ്യൂസർ ഇരിക്കുന്നത്. ബേസിക്കലി ഒരു ഹീറ്റിംഗ് എലമെൻറ്റ് മാത്രമാണ്. ഇതിനകത്ത് റോളറും കംപ്ലൈൻ്റ് ആണ്. റോളറും ചേഞ്ച് ചെയ്യാനൊക്കെയല്ല കിട്ടുമായിരിക്കും, പക്ഷേ എനിക്കറിയില്ല. അത് ഒട്ടിക്കുക എന്ന് പറയുന്നത് ചെറിയ പ്ലാസ്റ്റിക് പീസ് ഒട്ടിച്ച് അതിന് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ട് തരാം. ഇതിനകത്തുള്ള ഡാമേജ് എന്തിനാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ ഫ്യൂസർ സ്ലീവ് കീറിയിരിക്കുന്നുണ്ടോ? ഫ്യൂസർ സ്ലീവ് കീറിയത് കൊണ്ടാണ് പ്രിൻ്ററിനകത്ത് പേപ്പർ ജാമാവുകയും പ്രിൻ്റ് ക്വാളിറ്റി ഇല്ലാതെ വരുന്നതും ലൈൻസ് വരുന്നതും. ഈ റോളർ റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഓടിയിട്ടുള്ള റോളറാണ്. ഇതിൻ്റെ പ്രഷർ റോളറിന് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാർട്സ് ഈ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രഷർ റോളർ ഓർഡർ ചെയ്തിട്ടില്ല. ഇത് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പ്രഷർ റോളറും കൂടെ ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. 2 കൂടെ ഒത്ത് ചേഞ്ച് ചെയ്യുന്നതാണ് ആക്ച്വലി ഫാർ ബെറ്റർ. 2 കൂടെ ഒത്ത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് കുറച്ചുകൂടെ കിട്ടും. പക്ഷേ 2 കൂടെ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം പാർട്സും എല്ലാം കൂടെ ഒരു 10-2000 രൂപ അടുപ്പിച്ചാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് പ്രിൻ്റർ നമുക്ക് ഈ മോഡൽ ഒരു 6-8 കൊല്ലം പഴക്കം ചെന്ന സാധനമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1000-1500 രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ആ റേഞ്ച് ഓഫ് ബഡ്ജറ്റ് വരെ കാശ് ചിലവാക്കുക എന്ന് പറയുന്ന മണ്ടത്തരമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു പ്രിൻ്റർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ആദ്യം അനലൈസ് ചെയ്യുക. എന്തിനായിരിക്കും ഫോൾട്ട്, എത്ര രൂപ ചിലവായി കഴിഞ്ഞാൽ സെറ്റാവും എന്നുള്ള രീതിയിൽ ആലോചിച്ചതിന് ശേഷം നമ്മൾ മുന്നോട്ട് നീങ്ങുക. ഇതെന്തായാലും പണിഞ്ഞ് പഠിക്കാൻ കിട്ടിയ ഒരു അവസരമായതുകൊണ്ടാണ് ഞാനിത് ഹാൻഡിൽ ചെയ്ത് പോകുന്നത്. ഈ 2 സ്പ്രിങ് എന്ന് പറയുന്നത് ഇതിന് ഇടയിൽ പ്രഷർ കൊടുത്ത് അതിനെ തമ്മിൽ ഇറുക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സ്പ്രിങ്ങാണത്. സ്പ്രിങ് ലിവറും കാര്യങ്ങളുമൊക്കെ ഇളക്കി സൂക്ഷിച്ച് വയ്ക്കുക. ഫോക്കസൊക്കെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവും. കാര്യം ഫോണിനകത്താണ് എടുക്കുന്നത്. എനിക്ക് പ്രൊഫഷണലായിട്ടുള്ള ക്യാമറയും കാര്യങ്ങളൊന്നുമില്ല. ഈ മൈക്ക് തന്നെ ഏകദേശം ഫോണിൻ്റെ മൈക്ക് വെച്ചാണ് ഞാൻ വോയിസ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് വോയിസ് ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത്. 2 സൈഡിലും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഡിസ്കണക്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ റോളർ ഡയറക്റ്റ് നമുക്ക് പൊക്കി എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതാണ് ഫ്യൂസർ അസംബ്ലി എന്ന് പറയുന്നത്. ഈ സാധനമാണ് ഹീറ്റ് ആവുന്നത്. ഇത് നമുക്ക് ഒരു റോളർ കണക്കിരിക്കുമെന്നാലും പക്ഷേ ഇത് ആക്ച്വലി ഒരു റോളർ കണക്കല്ല. അതിൻ്റെ പുറത്ത് കിടന്ന് കറങ്ങുന്ന ചെറിയൊരു പ്ലാസ്റ്റിക് സ്ലീവാണ് ആ കാണുന്നത്. ഇതിപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ ആ സാധനം മൊത്തത്തിൽ ഇങ്ങ് പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. അതൊരു റോളർ ടൈപ്പ് അല്ല, ആക്ച്വലി വെറും ഒരു സ്ലീവ് എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് കവർ മണക്കാണ്. കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രഷർ റോളർ. ഇതിൻ്റെ പ്രഷർ റോളറിനകത്ത് ചെറിയ, അതായത് കീറലി കിടന്ന് കറങ്ങി പ്രഷർ റോളറിന് ചെറിയൊരു ഡാമേജ്. കണ്ടോ, ഞാൻ ഇങ്ങനെ കണക്കിരിക്കുന്നത്, ഞാൻ കീറിയത് കണക്കൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്തായാലും ഞാൻ പ്രഷർ റോളറും ഈ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് എന്തായാലും ഇതിൻ്റെ പാർട്സ് ഒന്നും കിട്ടിയിട്ടില്ല. ഇത് ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, ഒന്നും കിട്ടിയിട്ടില്ല. ചേഞ്ച് ചെയ്തതിന് ശേഷം സക്സസ് ആവുന്നുണ്ടെങ്കിൽ സക്സസ് ആയാലും ഇല്ലെങ്കിലും ഞാൻ വീഡിയോ ഇട്ടേക്കാം, എന്തായെന്നറിയാലോ. സൈഡിലുള്ള ആ വയറല്ല എന്താ പറയുക, ഇത് മൊത്തം ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയൊരു ക്ലാമ്പ് ഉണ്ട്. അതാണ് ഞാൻ ഊരി താഴെ വെച്ച. ഇതിനെയാണെന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂസർ എന്ന് പറയുന്നത്. നല്ല രീതിക്ക് ഹീറ്റാവും. ഇത് ഹീറ്റിംഗ് എലമെൻ്റാണ്. ഇതിനാണ് ലേസർ പ്രിൻ്ററിൻ്റെ ഫ്യൂസർ എന്ന് പറയുന്നത്. അത് കണക്ക് തന്നെ എൻ്റെ സ്ലീവൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാറ്ററിജിനനുസരിച്ച് അങ്ങ് ഓർഡർ ചെയ്താൽ മതി. ഇതിനിപ്പോൾ 88A കാറ്ററിജാണ്. 88A കാറ്ററിജുള്ള സകല പ്രിൻറ്റേഴ്സിനും ഈ സ്ലീവും റോളറും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. കണ്ടു, ഒരുപാട് ഓടി തേഞ്ഞ് ഡാമേജായ സ്ലീവാണ് കിടക്കുന്നത്. സോ ബാക്കിയുള്ള സെക്കൻഡ് പാർട്ടി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ.